കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കുവൈത്തിൽ കനത്ത മഴയിൽ വെള്ളപ്പൊക്കം. നിർത്തിയിട്ടതും നിരത്തിലിറങ്ങിയതുമായി നിരവധി വാഹനം മുങ്ങി. രാജ്യത്തെ എല്ലായിടത്തും ശക്തമായ മഴ പെയ്തു. വെള്ളക്കെട്ടിൽ കുടുങ്ങിയ 106 പേരെ അഗ്നിശമന വിഭാഗം രക്ഷിച്ചു. ഞായറാഴ്ച രാവിലെ മുതൽ ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങരുതെന്നും കടലിൽ പോകരുതെന്നും റോഡ് ഗതാഗതത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അഹമ്മദി ഭാഗത്താണ് മഴ കനത്ത് പെയ്തത്. ജലീബ് അൽ ഷയൂഖ്, ഫർവാനിയ, ഖൈത്താൻ, കുവൈത്ത് സിറ്റി, പഹാഹിൽ, മംഗഫ്, സൽമിയ, സെൽവ, സിസൈഡ്, ഫിൻതാസ് തുടങ്ങിയ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും മഴ പെയ്തു. അഗ്നിശമന വകുപ്പ് ശ്രമകരമായാണ് റോഡുകളിൽ നിന്ന് വെള്ളം നീക്കിയത്. വെള്ളക്കെട്ടുള്ള ഭാഗത്തേക്ക് പ്രവേശനം വിലക്കി ഗതാഗതം നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ അത്യാഹിതം ഗുരുതരമായേനെ. പോലീസും നാഷണൽ ഗാർഡും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ഗസാലി ടണലിൽ ബസ് മുങ്ങി. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചില്ല. എന്നാൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ഞായറാഴ്ചത്തെ കുവൈത്ത് തിരുവനന്തപുരം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കി. Yok, bu maşallah.